നമ്മുടെ വണ്ടികളൊക്കെ ഇതേ പണി ഇട്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. DBXലിനും ചെറിയ പണിയുണ്ട്, കുറച്ച് വണ്ടികൾ ഉള്ളിലിരിപ്പുണ്ട്, നമ്മുടെ വർക്ക്ഷോപ്പിൽ കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്, അതിന് കുറച്ച് പണിയുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ കോളേജുകളിൽ നമ്മൾ ഷോക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പണികൾ, ഈ വണ്ടി ഷോക്ക് പോകുമ്പോൾ കിട്ടുന്ന പണികളെ കുറിച്ച് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വെൽക്കം ബാക്ക് ടു Xamxx, വെൽക്കം ടു ആസിം വ്ലോഗ്. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് വിടാം. വണ്ടിക്ക് എന്തൊക്കെ പണിയാണ് കിട്ടിയേക്കണേന്ന് നമുക്ക് നേരിട്ട് കാണാം. അതാണ് ഓക്കെ. നമ്മുടെ വർക്ക്ഷോപ്പ് തുറക്കലേട്ടാ. അപ്പോൾ പണി കിട്ടിയ വണ്ടികളൊക്കെ ദേ ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ Xamxxനാണ് ആദ്യം പണി കിട്ടിയത്. ദേ കിട്ടിയ പണി നോക്കാം. ഇത് നമ്മുടെ ഇവിടുത്തെ ആമും ഒടിഞ്ഞു പോയിട്ട് ഇങ്ങോട്ട് ഒരു പീസും കൂടി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് താഴത്തോട്ടൊരു പീസുണ്ട്, ആ പീസ് ഒടിഞ്ഞു പോയി. ജമ്പ് എടുത്തപ്പോൾ പറ്റണതാണ്. നമ്മൾ കൂടുതൽ പിന്നെ നമ്മുടെ സ്ലെഡ്ജിന് പണിയിട്ടിട്ടുണ്ട്. സ്ലെഡ്ജിൻ്റെ ആക്സിൽ പോയി ചാടിപ്പോയി. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കോളേജ് ഹൗസിന് പോകുമ്പോൾ ചില കോളേജിൽ റാമ്പ് കറക്റ്റ് അല്ലായിരിക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് താൽക്കാലികമായിട്ട് ഉണ്ടാക്കുന്ന റാമ്പിൽ നമ്മൾ വണ്ടി ജമ്പ് ചെയ്യുമ്പോൾ കറക്റ്റ് നമുക്ക് ലാൻഡിങ് കിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ജമ്പ് എടുക്കാൻ നേരത്ത് പൊങ്ങും, വണ്ടി ഇങ്ങനെ പൊങ്ങും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ വണ്ടി ലാൻഡ് ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ കമന്ന് അടിച്ച് വീഴും, ഒന്നല്ലെങ്കിൽ ഫ്രണ്ട് കുത്തി വീഴും, ഒന്നല്ലെങ്കിൽ ബാക്ക് കുത്തി വീഴും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോൾ അല്ലെങ്കിൽ സൈഡ് കുത്തി വീഴുമ്പോഴാണ് ഇപ്പോൾ Xamxx കംപ്ലൈൻ്റ് ആയത്. സൈഡ് കുത്തി വീണിട്ടാണ് Xamxx കംപ്ലൈൻ്റ് ആയത്. അതുകൊണ്ട് തന്നെ സ്ലെഡ്ജിനും ആക്സിലൊക്കെ തെറിച്ചു പോയത് വണ്ടി ഇങ്ങനെ കുത്തി വീണിട്ടാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ ഔട്ട് കാസ്റ്റ് വേറെ ഔട്ട് കാസ്റ്റ് ഇരിക്കുന്നു. ഔട്ട് കാസ്റ്റിൻ്റെയും ഈ പറയണം ആമൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സെൻട്രൽ ഡ്രൈവ് ഷാഫ്റ്റ് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കറക്കിയപ്പോൾ നമ്മുടെ വേറൊരു കോളേജിൽ നമ്മൾ KMA കോളേജിൽ പോയിപ്പോൾ കറക്കിയപ്പോൾ ഈ വണ്ടിക്ക് നമ്മുടെ ഔട്ട് കാസ്റ്റ് നൊട്ടോറിയസിന് ടയർ പൊട്ടിപ്പോയി. ഫുൾ ബ്ലാസ്റ്റായി ടയർ. ഞാൻ പറ്റുകയാണെങ്കിൽ ക്ലിപ്പ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഫുള്ള് ടയർ ബ്ലാസ്റ്റായിട്ട് ഒരു രക്ഷയില്ല. നോക്കി പൊട്ടി പോകണം കേട്ടോ. എങ്ങനെ ടയർ പൊട്ടണമെന്ന് വെച്ചാൽ വണ്ടി നല്ല രീതിയിൽ വണ്ടി ത്രോട്ട് കൊടുത്ത് നമ്മൾ കറക്കാൻ നേരത്ത് 3 വീല് ചിലപ്പോൾ ലോക്കായി നിൽക്കും. ചിലപ്പോൾ താഴത്ത് ഗ്രൗണ്ടിൽ മുട്ടി നിൽക്കും. ഒരു വീല് മാത്രം പൊങ്ങി നിൽക്കണ സീൻ വരും. ആ സീനിലാണ് ഈ ടയർ പൊട്ടണത്. എന്ന് വെച്ചാൽ ഫുൾ ലോഡ്, അതായത് മോട്ടറിൽ നിന്നുള്ള ഫുൾ ലോഡ് നമ്മുടെ ഈ ടയറിലോട്ട് വന്നിട്ട് ഇതാണ് ബ്ലാസ്റ്റ് ആയിട്ട് ഒറ്റ പൊട്ടാണ്. അതുകൊണ്ട് എത്ര ടയറാണ് പൊട്ടിക്കണമെന്ന് അറിയാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പൊട്ടിയൊരു ടയറാണിത്. നമ്മൾ ടൈഫണിൻ്റെ ടയർ. ടൈഫൺ എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ടയർ നമ്മൾ ആദ്യം വന്നെടുക്കുക തന്നെ പൊട്ടിയതാണ്. അതായത് അത്ര സ്പീഡിൽ പോയിപ്പോൾ അത് ഇതോണം തന്നെ ബ്ലാസ്റ്റായിട്ട് ഒറ്റ വീലിൽ ചിലപ്പോൾ നിന്നിട്ട് ബ്ലാസ്റ്റ് അങ്ങനെ കുറേ ടയറുകൾ നമുക്ക് ഇതോളം നഷ്ടം വന്നിട്ട് പണികളുണ്ട്. ഇപ്പോൾ ടയർ മേടിക്കണമെങ്കിൽ തന്നെ നല്ല കാശ് കൊടുക്കേണ്ടി വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ടയർ കിട്ടാൻ തന്നെ ഇല്ല. പിന്നെ വേറെ കിട്ടിയ പണിയെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻട്രൽ ഡ്രൈവ് ഷാഫ്റ്റ് സെൻട്രൽ ഡിഫ് ഉണ്ട്. അത് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇതിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പക്ഷെ അത് പോയി. ഇപ്പോൾ ഇതേ ആക്സിൽ പുറത്തിട്ടേക്കണുണ്ടോ. പിന്നെ കിട്ടിയ പണിയാണ് കേട്ടോ. സ്ലെഡ്ജിൻ്റെ ബാക്കിൽ ആക്സിൽ പോയിട്ടുണ്ട്. ഓരോ വണ്ടികൾ ഇരിക്കാനുള്ള സ്ഥലമില്ല. ഇതേ കണ്ട ആക്സിൽ കംപ്ലൈൻറ്റ്, ആക്സിൽ പോയി. അപ്പോൾ പിന്നെ ഈ ആക്സിൽ ബെൻഡായിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതാണ്, ജമ്പ് എടുക്കുമ്പോൾ കറക്റ്റ് നമുക്ക് റാമ്പ് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് എപ്പോഴും ഈ പറയണം കോളേജിൽ ചില പിള്ളേർ ചിലപ്പോൾ കറക്റ്റായിട്ടല്ലായിരിക്കും റാമ്പ് ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്യുന്ന റാമ്പുകൾ കറക്റ്റല്ല. നമ്മൾ കോളേജ് ഹൗസിനൊക്കെ പോകുമ്പോൾ എന്തൊക്കെ പണികൾ കിട്ടുന്നുള്ളത് എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ചെയ്തത്. നിങ്ങളോട് ഷെയർ ചെയ്തത് അതാണ്, നിങ്ങൾ അറിയാൻ കൂടി വേണ്ടിയാണ്. അതായത് നമ്മൾ കോളേജ് ഹൗസിലും പരിപാടിക്കും അതുകൊണ്ട് തന്നെ അല്ലാണ്ട് തന്നെ ഓടിക്കുമ്പോഴും വണ്ടികൾ ഇഷ്ടംപോലെ എപ്പോഴും കംപ്ലൈൻ്റ് ആവും. RC എന്ന ഫീൽഡിലേക്ക് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ കയ്യിൽ ടൂൾസും കാര്യങ്ങളും പാർട്സും ഒക്കെ വേണം. അല്ലാതെ നമുക്ക് RC ഫീൽഡിലോട്ട് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് ഹൈ സ്പീഡിൽ ഓടുന്ന വണ്ടികളാണ്. അപ്പം നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. എന്ന് വെച്ചാൽ വണ്ടികൾ അവിടെ പോയി ഇടിക്കും, ഇവിടെ പോയി ഇടിക്കും. നമ്മളിപ്പോൾ തന്നെ നമ്മുടെ സാധാരണ ഒരു കാറോ ഒരു വലിയ കാറോ സ്കൂട്ടറോ ബൈക്കോ എന്തെങ്കിലും എടുത്താലും ഈ പറയണം ചെറിയൊരു സ്പീഡിൽ അല്ലെങ്കിൽ ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ പോയിട്ടൊന്ന് എവിടെയെങ്കിലും മുട്ടിയാൽ വണ്ടി കംപ്ലൈൻ്റ് ആവോ അല്ലെങ്കിൽ പാർട്സുകൾ പൊട്ടൂലേ എന്ന് പറഞ്ഞോണം തന്നെയാണ് ഇതിനകത്തും. ഇത് വെറുതെ ഒരു ഗ്രൗണ്ടിലിട്ട് ഓടിക്കാനെങ്കിൽ ഒന്നും പറ്റൂല. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ ജമ്പ് എടുക്കുകയോ എവിടെയെങ്കിലും ചെറിയ അതായത് സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് ഓടിക്കുകയോ വല്ല പോസ്റ്റോ കമ്പിയോ തട്ടോ എന്തെങ്കിലും കുറ്റിയോ എന്തെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടികൾ പോകുന്നത് നല്ല സ്പീഡിലാണ്. 30, 40
50 ഓരോ വണ്ടികളുടെ സ്പെക്ക് അനുസരിച്ചും സ്പീഡ് അനുസരിച്ചുമാണ്. എന്തായാലും ഒരു ചെറിയ ഹോബിക്കാർക്കാണ് എന്തായാലും 30 കിലോമീറ്റർ സ്പീഡിൽ പോകും. ആ ഒരു 30 കിലോമീറ്റർ സ്പീഡ് മതി വണ്ടികൾക്ക് തകരാറ് സംഭവിക്കാൻ. ഇപ്പോൾ എക്സ്മാക്സിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എക്സ്മാക്സൊക്കെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഏറ്റവും വേൾഡിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഹൈ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്തേക്കുന്നതും വേൾഡിൽ തന്നെ എല്ലാവരുടെയും ഇടയിൽ എല്ലാവർക്കും ഒരേ ഇതിൽ പറയാനുള്ള സാധനം എക്സ്മാക്സ് ആണ്. എക്സ്മാക്സിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ഇൻഫർമേഷൻ വീഡിയോ എക്സ്മാക്സിനെ കുറിച്ചാവും. ഞാൻ ഉപയോഗിച്ചതിൻ്റെ ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ചെറിയ ഇൻഫർമേഷൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ഇൻഫർമേഷൻ വീഡിയോസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് ഞാൻ നോക്കാം. എന്തായാലും കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മാനിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസ് അതിന് വേണമെന്നുള്ളതും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാം പേജിലും നമുക്ക് മെസ്സേജ് അറിയാം കേട്ടോ. ഞാൻ നോക്കുന്നുണ്ട്, എപ്പോഴും ഇൻസ്റ്റ നോക്കുന്ന ആളാണ്. മെസ്സേജിന് മാക്സിമം റിപ്ലൈ തരാം. ഓക്കെ, ബൈ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാൻ അടുത്തത് എക്സ്മാക്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ തയ്യാറാക്കാം. എക്സ്മാക്സ് സ്ലെഡ്ജ് അതിൻ്റെയൊക്കെ ഒരു ടോക്ക് എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ, ബൈ. അപ്പോൾ യൂസർ എന്നൊരു നിലക്ക് ഞാൻ നിങ്ങളായിട്ടത് എന്തൊക്കെ വണ്ടികളാണ് എന്തൊക്കെ ബെറ്റർ ആണെന്നൊക്കെ ഉള്ളത് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, ബൈ. See you again.